are being spent on this. If I talk about the plans to upgrade the connectivity of Bharatmala and the Sagarmala scheme, 119 kilometers port roads are being constructed. If I talk about the Mumbai-Kanyakumari economic corridor, nobody had thought about it. Now you will be having a Kanyakumari-Mumbai connectivity economic corridor worth rupees 50,000 crore rupees are going to be spent for that. That means under the dynamic leadership of Prime Minister Modi, mainstreaming is being done. That is what we have to understand. Suhruthukale, Keralathile varunna avasarathile theerchiyayittum ningalodu parayuvan enikku abhimanamundu. Kendrathile Narendra Modiyude sarkaru Keralathine pratheeka parigannayana പ്രത്യേക ശ്രദ്ധയാണ് നൽകുന്നതെന്ന് പറയുവാൻ ആഗ്രഹമുണ്ട്. സന്തോഷത്തോടു കൂടി ഞാൻ പറയുന്നു, ഇന്ത്യയിൽ ആദ്യമായിട്ടുള്ള ഡിജിറ്റൽ ഡിസ്ട്രിക്ട് എന്ന് പറയുന്നത് ഈ തൃശൂർ ജില്ലയായിരുന്നു എന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ സർക്കാരിന്റെ പരിഗണനയുടെ ഒരു ലക്ഷണമാണ് എന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. ഏതാണ്ട് 3000 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നമ്മള് ഈ 450 കിലോമീറ്റർ ദൂരത്തിലെ കൊച്ചിയിൽ നിന്നും ആ മംഗലാപുരത്തേക്കുള്ള ഗ്യാസ് ലൈൻ ഇട്ടത്. അങ്ങനെ കേരളത്തിന്റെ പെട്രോളിയം രംഗത്തുള്ള വികസനത്തിന്റെ എല്ലാം തുടക്കം ഇവിടെ നിന്നാണ്. അതുപോലെ നമുക്ക് പറയുവാൻ സാധിക്കും, 16,000 കോടി രൂപയുടെ ഭാരത് പെട്രോളിയം കോർപ്പറേഷന്റെ നേതൃത്വത്തിലുള്ള ആ കൊച്ചിയിലെ വികസനം ചൂണ്ടിക്കാണിക്കുവാൻ സാധിക്കും. അതുപോലെ അടിസ്ഥാന വികസനത്തിന്റെ കാര്യത്തില് പറയുവാൻ സാധിക്കുന്നത്, വർഷങ്ങളായിട്ട് ഞാൻ ഈ കേരളത്തിൽ വരുന്നതാണ്, ഈ കേരളത്തിന്റെ മാറ്റം ഇപ്പൊ വരുന്ന അവസരത്തില് ദേശീയ പാതയിൽ ഉണ്ടാകുന്ന മാറ്റം, 6 ലൈൻ പാതകളാണ് അനേകം സ്ഥലങ്ങളില്, ആ പാളയത്തും കോഴിക്കോടും അതുപോലെ തന്നെ ചെറുതോണി ബ്രിഡ്ജിന്റെ മുകളിലുള്ള ആ ഹൈബ്രിഡ്ജും എല്ലാം തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. 12,000 കോടി രൂപ മുടക്കിക്കൊണ്ടതേ രീതിയില് സാഗർമാലയുടെ ഇവിടത്തെ തുറമുഖങ്ങളുടെ വികസനം നമ്മൾ കാണുകയാണ്. ഈ മുംബൈയിൽ നിന്ന് കന്യാകുമാരിയിലേക്കുള്ള ആ എക്കണോമിക് സോൺ, അത് ആരും പ്രതീക്ഷിക്കാത്തതാണ്. 50,000 കോടി രൂപയാണ് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അതിനുവേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. ഇതാണ് ഈ നമ്മുടെ അടിസ്ഥാന വികസനത്തിന്റെ പന്താവെന്ന് പറയുന്നത്. അത് ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുക. യു സീ ഫ്രണ്ട്സ്, ഹൗ ലീഡേഴ്സ് മേക്ക് എ ഡിഫറൻസ്. വെൻ യു ബ്രിങ് ദ റൈറ്റ് പേഴ്സൺ അറ്റ് ദ റൈറ്റ് പ്ലേസ്, ദ ഡിഫറൻസ് ടേക്സ് പ്ലേസ്. ആൻഡ് വെൻ യു പുട്ട് ദി റോങ് പേഴ്സൺ, ദ ഡിഫറൻസ് ഇസ് സംതിങ് വിച്ച് ഇസ് വെരി ഡെട്രിമെന്റൽ ടു ദ സൊസൈറ്റി. ഇഫ് ഐ ടോക്ക് അബൌട്ട് ദി 13th ഫൈനാൻസ് കമ്മീഷൻ, Kerala got only 45,000 crore rupees when Prime Minister Modi came and the 14th Finance Commission recommendation came. Kerala got 2 lakh crore rupees for the development in the next 5 years.